പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഒമാൻ ന്യൂസ്. നമസ്കാരം. വോയിസ് ഓഫ് ഒമൻ പ്രഭാത വാർത്താ ബുള്ളറ്റിനുമായി ഷിലിൻ പൊയ്യാറ. ഇന്ന് സെപ്റ്റംബർ 14 ബുധനാഴ്ച. രാജ്യത്തെ ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകരാൻ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത പരിപാടികൾ നടത്തുമെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം അറിയിച്ചു. പ്രഥമ ജബലക്തർ ടൂറിസം ഫെസ്റ്റിവൽ വിജയകരമായി നടത്തിയതിനാൽ ദാഹിലെ ഗവർണറേറ്റിൽ ഹെറിറ്റേജ് ഫെസ്റ്റിവൽ പോലുള്ള നിരവധി പരിപാടികൾ നടത്താനാണ് മന്ത്രാലയം പദ്ധതിയിടുന്നത്. ഈ വർഷം അവസാനം ഖത്തറിൽ നടക്കുന്ന ഫിഫ ലോകകപ്പുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികളാണ് ഒമാൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഖത്തറിലെത്തുന്ന ഫുട്ബോൾ ആരാധകർ ഒമാനിലേക്ക് ഒഴുകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. മസ്കറ്റ് KMCC അൽഖുദ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഉദയം 2022 വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാത്രി 9 മണിക്ക് അൽഖുദ് അസല ഓഡിറ്റോറിയത്തിലെ പാണക്കാട് ഹൈദരലി ഷിഹാബ് തങ്ങൾ നഗറിലായിരിക്കും പരിപാടി. മുസ്ലിം ലീഗ് സെക്രട്ടറി KM ഷാജി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കോവിഡ് മഹാമാരിക്കാലത്ത് മസ്കറ്റിലെ പ്രവാസി സമൂഹത്തിന് സേവനങ്ങൾ ചെയ്ത ബദൽസം ആശുപത്രിയുടെ MD അബ്ദുൽ ലത്തീഫ്, മസ്കറ്റ് പ്രീമിയർ മെഡിക്കൽ സെന്റർ MD സുബൈർ കണ്ടിയിൽ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് റീജിയണൽ ഹെഡ് നജീബ് അൽസലാമ പോളിക്ലിനിക് മാനേജിംഗ് പാർട്ണർ ഡോക്ടർ റഷീദ്, മസ്കറ്റ് KMCC സീനിയർ നേതാവ് MT അബൂബക്കർ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ അൽഖുദ് KMCC പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് പേരാമ്പ്ര, ജനറൽ സെക്രട്ടറി TP മുനീർ, ട്രഷറർ ഷാജഹാൻ തായാട്ട്, CVM ബാവ വേങ്ങര, അബ്ദുൽ ഹക്കീം പാവറട്ടി, NIM ഫാറൂഖ്, ഇക്ബാൽ കുനിയിൽ, സമദ് മുക്കാലയിൽ എന്നിവർ പങ്കെടുത്തു. ഏഷ്യൻ അമേച്ചർ ചെസ് ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 6 വരെ ഒമാനിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം ആതിഥേയത്വം വഹിക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 122 പുരുഷന്മാരും 45 സ്ത്രീകളും പങ്കെടുക്കും. CB വിലായത്തിലെ സഹോവ പബ്ലിക് ഗാർഡനിൽ വാന നിരീക്ഷണ പരിപാടി സംഘടിപ്പിച്ചു. സ്വദേശികളും വിദേശികളുമടക്കം നിരവധി ആളുകളാണ് ആകാശ വിസ്മയങ്ങളും മറ്റും കാണാനെത്തിയത്. സുൽത്താനേറ്റിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ബ്രിട്ടനിലും ജർമ്മനിയിലും പ്രൊമോഷണൽ ക്യാമ്പയിനുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. സെപ്റ്റംബർ 12 തുടങ്ങിയ ക്യാമ്പയിൻ 16 വരെ തുടരും. ഇന്ത്യയിൽ അടുത്തിടെ നടന്ന ക്യാമ്പയിന്റെ തുടർച്ചയുടെ ഭാഗമായാണ് ലണ്ടൻ, മാഞ്ചസ്റ്റർ, മ്യൂണിക്, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിൽ പരിപാടികൾ നടത്തുന്നത്. കോവിഡ് മഹാമാരിയുടെ നിയന്ത്രണത്തിൽ നിന്നും ടൂറിസം മേഖല കരകയറുന്ന സാഹചര്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലണ്ടനിൽ നിന്നാണ് ക്യാമ്പയിനിന് തുടക്കമായത്. രാജ്യത്ത് പുതിയ അധ്യയന വർഷം തുടങ്ങിയ സാഹചര്യത്തിൽ സ്കൂൾ പരിസരങ്ങളിൽ വാഹനമോടിക്കുന്നവർ സൂക്ഷ്മത പാലിക്കണമെന്ന് റോഡ് സുരക്ഷാ വിദഗ്ധർ. സ്കൂൾ തുറന്ന ദിവസം തന്നെ വിദ്യാർത്ഥിന് വാഹനമിടിച്ച് മരിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരം നിർദ്ദേശവുമായി അധികൃതർ എത്തിയിരിക്കുന്നത്. റോഡ് മുറിച്ചു കിടക്കുന്നതിനിടെ വാഹനമിടിച്ച 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൂർബിന്ദ് ഹത്തേം അൽ സിദിയാണ് മരിച്ചത്. രാജ്യത്തെ സ്കൂൾ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന് 650 അധിക ബസ്സുകൾ നൽകാൻ 3.9 ദശലക്ഷം റിയൽ അനുവദിച്ചെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. സ്കൂൾ ബസിന്റെ നിശ്ചിത ശേഷിയിൽ കൂടുതൽ കുട്ടികളെ കയറ്റിക്കൊണ്ടുപോകുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് മന്ത്രാലയത്തിന്റെ പ്രസ്താവന. അതേസമയം വിപണിയിൽ ബസ്സുകളുടെ കുറവ് വെല്ലുവിളിയായി മാറിയിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. യമനിലെ US പ്രത്യേക പ്രതിനിധി ടിം ലെൻഡർ കിങ് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തി. യമനിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്തു. ഒമാൻ ഈജിപ്ത് സംയുക്ത സൈനിക അഭ്യാസം മൌണ്ട് കാസിലിൽ സമാപിച്ചു. റോയൽ ആർമി ഓഫ് ഒമാനെ പ്രതിനിധീകരിച്ച സുൽത്താൻ ഓഫ് ഒമാന്റെ പാരച്യൂട്ട് റെജിമെന്റും ഈജിപ്ത് സൈന്യത്തെ പ്രതിനിധീകരിച്ച പാരാട്രൂപ്പർമാർ എസാക്ക് എന്നീ യൂണിറ്റുകളുമാണ് പരിശീലനത്തിന്റെ ഭാഗമായത്. ജബലക്തറിലെ സൈനിക പരിശീലന മേഖലയിലായിരുന്നു സൈനിക പരിശീലനം. ദൊഫർ ഗവൺമെന്റിലെ ജബൽ സംഹാൻ റിസർവിൽ അറേബ്യൻ പെൺ പുള്ളിപ്പുലിയെയും കുഞ്ഞിനെയും കണ്ടെത്തി. ദൊഫർ ഗവൺമെന്റിലെ ജബൽ സംഹാൻ റിസർവിൽ വലിയ സസ്തനി സർവേയുടെ ഭാഗമായിട്ടാണ് ഇവയെ കണ്ടെത്തിയിരിക്കുന്നത്. മരുഭൂമിയിൽ വസിക്കുന്ന ഇനമായ നൂബിയൻ ഐബാക്സ്, അറേബ്യൻ ചെന്നായി എന്നിവയെയും ദൊഫർ ഗവൺമെന്റിലെ പരിസ്ഥിതി സംരക്ഷണ ഓഫീസ് സർവേയുടെ ഭാഗമായി ഇവിടെ നിരീക്ഷിച്ചിട്ടുണ്ട്. ഹംഗറിയിൽ നടക്കുന്ന 6A സൈഡ് സോക്ക ലോകകപ്പിൽ ഒമാനെ പ്രതിനിധീകരിച്ച് ഗ്ലോബൽ ഇന്റഗ്രേറ്റഡ് എനർജി ഗ്രൂപ്പ് OQ പങ്കെടുക്കും. ഈ മാസം 10 ആരംഭിച്ച മത്സരം 18 സമാപിക്കുക. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി മത്ര വിലായത്തിലെ മ്യൂസിയം ഏരിയയിൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പാർക്കിംഗ് നിയന്ത്രണം ഏർപ്പെടുത്തി. സെപ്റ്റംബർ 13 മുതൽ ഈ മാസം 22 വരെയാണ് പാർക്കിംഗ് നിയന്ത്രിച്ചിരിക്കുന്നത്. ബോഷർ വിലായത്തിലെ ഉൾഭാഗങ്ങളിൽ റോഡുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് നടപടികളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. മണ്ണിടിച്ചിൽ തടയുന്നതിനുള്ള പ്രവൃത്തികളും പുരോഗമിക്കുന്നുണ്ട്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഓണവിൽ എന്ന പേരിൽ ഓണക്കളികളും മത്സരങ്ങളുമായി ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6 മുതൽ സൊഹാറിലെ കോഴിക്കോടൻ മക്കാനി ഹാളിലും പരിസരത്തുമാണ് മത്സരങ്ങൾ. കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായ മത്സരങ്ങൾ അരങ്ങേറും. കൂടുതൽ വിവരങ്ങൾക്ക് 9128257 5. സംഗീതരാത്രി എന്ന പേരിൽ സംഗീത നിശയും സിനിമാ പ്രദർശനവും വ്യാഴാഴ്ച ഫലജിലെ
ഫുഡ് സ്റ്റുഡിയോ ഹാളിൽ അരങ്ങേറും. നിസാർ വയനാട്, ബബിത സ്റ്റാം, റിഷാദ് ഖനി എന്നിവർ അവതരിപ്പിക്കുന്ന ഗാനമേള, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കബീർ യൂസഫ് സംവിധാനം ചെയ്യുന്ന പ്രവാസികളുടെ കുടുംബകഥ പറയുന്ന അവന്തികയുടെ വീട് എന്ന സിനിമയുടെ പ്രദർശനവും നടക്കും. ഭരതനാട്യം കൂടാതെ വികാസ് അവതരിപ്പിക്കുന്ന നൃത്തം, ക്ലാസിക്കൽ ഡാൻസ്, മാപ്പിളപ്പാട്ട്, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും അരങ്ങേറും. പ്രവേശനം സൗജന്യമാണ്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഒരു കുട്ടിയെ ഒമാൻ റോയൽ എയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലെത്തിച്ചു. മുസന്ന ഗവൺമെന്റിലെ ഖസബ ആശുപത്രിയിൽ നിന്നും വടക്കൻ ബാത്തന ഗവൺമെന്റിലെ സുഹാർ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. കേരള സംസ്ഥാനത്ത് കൂടുതൽ വിദേശ നിക്ഷേപം ലക്ഷ്യമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും യൂറോപ്യൻ രാജ്യങ്ങളിൽ പര്യടനം നടത്തും. ഫിൻലാൻഡ്, നോർവേ, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലാണ് പര്യടനമുണ്ടാവുക. നിയമസഭാ കയ്യാങ്കളി കേസിലെ പ്രതികളായ മന്ത്രി വി ശിവൻകുട്ടിയും മറ്റ് സിപിഎം നേതാക്കളും ബുധനാഴ്ച കോടതിയിൽ ഹാജരാകും. തിങ്കളാഴ്ച കെഎസ്ആർടിസിയുടെ വരുമാനം 8.4 കോടി രൂപ. പ്രതിദിന വരുമാനത്തിൽ റെക്കോർഡാണിത്. പ്രമേഹം, അർബുദം, മഞ്ഞപ്പിത്തം, എയ്ഡ്സ്, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള 34 പുതിയ മരുന്നുകളെ ഉൾപ്പെടുത്തി അവശ്യ മരുന്നുകളുടെ പട്ടിക കേന്ദ്രം പുതുക്കി. ഇതോടെ ഈ മരുന്നുകളുടെ വില കുറയും. കേരളപ്പിറവി ദിനമായ നവംബർ 1 വിദ്യാലയങ്ങളിൽ ലഹരി വിരുദ്ധ ചങ്ങല സൃഷ്ടിക്കും. ലോക ചലച്ചിത്രകലയെ മാറ്റത്തിന്റെ തിരകളിൽ തുടരാൻ വിട്ടുകൊണ്ട് 20-ാം നൂറ്റാണ്ടിലെ ഇതിഹാസ സംവിധായകൻ റാങ് ലുക് ഗോർദാക് വിടവാങ്ങി. 1950-കളുടെ ഒടുക്കത്തിലും 1960-കളിലും ആഞ്ഞടിച്ച ഫ്രഞ്ച് നവതരംഗത്തിന്റെ തലതൊട്ടപ്പനായിരുന്ന അദ്ദേഹത്തിന്റെ ബ്രാത്തിലസ് അതിലേറ്റവും വാഴ്ത്തപ്പെട്ട സിനിമയായി. ലോകത്ത് 5 കോടിയോളം പേർ ആധുനിക അടിമത്തത്തിൽ കഴിയുന്നുവെന്ന് അന്താരാഷ്ട്ര തൊഴിൽ സംഘടന. നിർബന്ധിത ജോലിയും വിവാഹവുമാണ് ആധുനിക അടിമത്തമായി നിർവചിച്ചിരിക്കുന്നത്. കെനിയയിൽ വില്യം റൂട്ടോ അധികാരമേറ്റു. ക്രിമിയയിലും തെക്കൻ ഉക്രൈനിലും അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും റഷ്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും സൈനികരും പാലായനം ചെയ്യുകയാണെന്ന് ഉക്രൈൻ സൈന്യം. റുമാനി റിയാലിന് 205.25 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. മസ്കറ്റ് ഗവൺമെന്റിൽ നിന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 42 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 36 ഡിഗ്രി സെൽഷ്യസ്. ടുഡേസ് ഗോൾഡ് റേറ്റ് ഈസ് ബ്രോട്ട് യു ബൈ സീ പേൾസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി, 30 ഇയേഴ്സ് ഓഫ് ട്രസ്റ്റ്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 21 റിയാൽ 200 പൈസ. വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളിലൂടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്താ ബുള്ളറ്റിനിൽ. ശുഭദിനം, നന്ദി, നമസ്കാരം. Oman News. Oman News. Oman